കാർഷിക വയനാടിന് കൃഷി അറിവുകളുടെ കൈത്താങ്ങാകാൻ വയനാട് വിഷൻ പ്രത്യേക കാർഷിക പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. വയനാടിന്റെ കാർഷിക ജീവിതത്തിലുള്ള ഇടപെടലായും കർഷകരുമായി നേരിട്ട് ആശയവിനിമയം സാധ്യമാക്കുന്ന സംവാദമായും വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രത്യേക കാർഷിക പരിപാടിയിലേക്ക് സ്വാഗതം. പതുക്കെ പതുക്കെ മറവിയിലേക്ക് മാഞ്ഞു തുടങ്ങിയ വയനാടിന്റെ കാർഷിക പാരമ്പര്യത്തെ ജീവസവും ഊർജ്ജസ്വലവുമാക്കാൻ നടത്തുന്ന ഈ ഇടപെടലിൽ ഞങ്ങൾക്കൊപ്പം അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രം RARS KVK എന്ന പേരിൽ പ്രശസ്തമായ കാർഷിക വിജ്ഞാന കേന്ദ്രം എന്നിവിടങ്ങളിലെ കൃഷി വിദഗ്ധരും കാർഷിക ശാസ്ത്രജ്ഞരുമുണ്ട്. കൽപ്പറ്റയിലെ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ, പൂക്കോട് വെറ്റിനറി സർവകലാശാല തുടങ്ങിയവരുടെ സഹകരണവും വരും നാളുകളിൽ പാടവും പറമ്പുമെന്ന ഈ പരിപാടിക്കുണ്ടാകും. വിവിധ കൃഷിരീതികൾ, നടീൽ മുതൽ വിളവെടുപ്പ് വരെ ഘട്ടങ്ങളിൽ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വളം, കീടനാശിനി പ്രയോഗം, ജൈവ കൃഷി, സമ്മിശ്ര കൃഷി, തനിവിളകൾ, നാണ്യവിളകൾ, ഭക്ഷ്യവിളകൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിങ്ങനെ കൃഷിപാഠങ്ങളിൽ നാം കേട്ടുശീലിച്ച എല്ലാ സംജ്ഞകളുടെയും ശാസ്ത്രീയ വിശകലനങ്ങൾ ഓരോ എപ്പിസോഡുകളിലും നമുക്ക് കേൾക്കാം. കാലാവസ്ഥയ്ക്കനുസരിച്ച് പാടങ്ങളിലും പറമ്പുകളിലും കൃഷിരീതികളിലും വളം, കീടനാശിനി പ്രയോഗങ്ങളിലും വരുത്തേണ്ട മാറ്റങ്ങൾ, പാലിക്കേണ്ട ജാഗ്രതകൾ എന്നിവയെക്കുറിച്ച് വിവിധ എപ്പിസോഡുകളിൽ അതാത് മേഖലകളിലെ വിദഗ്ധന്മാർ നമ്മോട് സംസാരിക്കും. വൻ ജലാശയങ്ങളും കടൽ സാമീപവുമുള്ള മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായ വയനാടിൻ്റെ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും കാരാപ്പുഴ, ബാണാസുര സാഗർ, പൂക്കോട് തടാകം, ബത്തേരി, മണിച്ചിറ തുടങ്ങിയ വലിയ വെള്ളക്കെട്ടുകളിലും പുഴകളിലും കർഷകരുടെ ചെറുകുളങ്ങളിലുമായി മത്സ്യകൃഷി ഈ അടുത്ത കാലത്തായി വൻ വളർച്ചയും പുരോഗതിയും നേടിയിട്ടുണ്ട്. ഹാച്ചറികൾ കാരാപ്പുഴയിലും പൂക്കോടും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ രംഗത്ത് മത്സ്യകർഷകർക്ക് ശാസ്ത്രീയമായ വിവരവിനിമയത്തിന് സംവിധാനങ്ങളില്ല. പാടവും പറമ്പും വരും നാളുകളിൽ മത്സ്യകൃഷി അറിവുകളും പ്രേക്ഷകരിലെത്തിക്കും. പാൽ ഉൽപ്പാദനത്തിൽ വയനാട് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ്. മണ്ണ് മടിച്ചപ്പോൾ പലരും ഉരുവളർത്തലിലേക്ക് തിരിഞ്ഞു. എങ്കിലും ക്ഷീരകർഷകരെ ക്ഷീരകൃഷി അറിവുകളിലേക്ക് ഏകോപിപ്പിക്കാൻ നമുക്ക് പ്രത്യേക സംവിധാനങ്ങളില്ല. വയനാട് വിഷന്റെ പാടവും പറമ്പും ഇവിടെ കരസ്പർശം നടത്തുമെന്നുറപ്പ്. അടുക്കളത്തോട്ടങ്ങൾ, സ്കൂൾ വളപ്പുകളിലെ പച്ചക്കറിത്തോട്ടങ്ങൾ, കാർഷിക സഹകരണ സംഘങ്ങൾ, വിപണന സംവിധാനങ്ങൾ, കാർഷിക കൂട്ടായ്മകൾ, കാർഷിക സംസ്കരണ കേന്ദ്രങ്ങൾ, കർഷകർക്ക് കാലാകാലങ്ങളിൽ ഭരണകൂടങ്ങൾ പ്രഖ്യാപിക്കുന്ന വായ്പകൾ, ആനുകൂല്യങ്ങൾ, കൃഷി അറിവുകൾ കൊണ്ട് സമ്പന്നമായിരിക്കും പാടവും പറമ്പും എന്ന ഉറപ്പുതരും. പാടവും പറമ്പും ഈ എപ്പിസോഡിൽ അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരും കൃഷി വിദഗ്ധന്മാരും ബന്ധപ്പെട്ട മേഖലകളെക്കുറിച്ച് സംസാരിക്കണം. ആദ്യം അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തെക്കുറിച്ച് തന്നെയാവട്ടെ. KVK വയനാട് ജില്ലാ മേധാവി അലൻ തോമസ്. കേരള കാർഷിക സർവകലാശാലയിൽ ഈ മൂന്ന് വിഭാഗങ്ങളാണ് പ്രധാനപ്പെട്ടുള്ളത്. ഒന്ന് ഗവേഷണ വിഭാഗം, ഒന്ന് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട വിഭാഗം, ഒന്ന് വിജ്ഞാന വ്യാപന വിഭാഗം. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വിജ്ഞാന വ്യാപനത്തിൻ്റെ കീഴിൽ വരുന്ന സെൻറ്റേഴ്സിൽ പെടുന്നതാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ. കേരളത്തിൽ മൊത്തവും 14 കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ 7 ഹൈറേഞ്ച് മേഖലയിൽ കേരള കാർഷിക സർവകലാശാലയിലുള്ള ഏക കൃഷി വിജ്ഞാന കേന്ദ്രമാണ് അമ്പലവയലിലെ വയനാട് കൃഷി വിജ്ഞാന കേന്ദ്രം. കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രോഗ്രാം എന്ന് പറയുന്നത് ഒന്ന് ഓൺ ഫാം ടെസ്റ്റിംഗ് ആണ്. അതായത് കേരള കാർഷിക സർവകലാശാലയുടെ പല കേന്ദ്രങ്ങളിൽ, പല ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്ന ടെക്നോളജികൾ കർഷകരുടെ പാടത്തേക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ഫീഡ്ബാക്ക് യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിലേക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഓൺ ഫാം ടെസ്റ്റിംഗ്. അങ്ങനെ വരുമ്പോൾ അതാത് മേഖലയ്ക്ക് അനുസൃതമായ ടെക്നോളജി നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെത് ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷൻ, മുൻനിര പ്രദർശനം എന്ന് പറയുന്നത്. ഈ മുൻനിര പ്രദർശനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരള കാർഷിക സർവകലാശാല കർഷകർക്ക് വേണ്ടി ഒരുപാട് ടെക്നോളജികൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടെക്നോളജികൾ കർഷകരുടെ തോട്ടത്തിൽ കൊണ്ടുപോയി മറ്റുള്ള കർഷകർക്ക് ബോധ്യപ്പെടും വിധം ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, അതിൻ്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഓൺ ഫാം ടെസ്റ്റിങ്ങും ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷനും കൂടാതെ കർഷകർക്ക് ആവശ്യമായ എല്ലാവിധ ട്രെയിനിങ്ങുകളും സംഘടിപ്പിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തതും ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അപ്പോൾ എല്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെയും പരിപാടികൾ ഇതാണ്. ഈ കൃഷി വിജ്ഞാന കേന്ദ്രം എന്ന് പറയുന്നത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറിൻ്റെ മാർഗനിർദ്ദേശപ്രകാരവും
കേരള കാർഷിക സർവകലാശാലയിലെ ഡയറക്ടറേറ്റ് ഓഫ് എക്സ്റ്റൻഷന്റെ മേധാവി ഡോക്ടർ ജിജി പി അലക്സാറിന്റെ നേതൃത്വത്തിലുമാണ് ഇങ്ങനത്തെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരുപാട് സൗകര്യങ്ങൾ വയനാട് അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലുണ്ട്. അതിൽ കേരളത്തിന് മാതൃകാപരമാകുന്ന ഒന്നാണ് ഈ കോമൺ ഫെസിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറയുന്നത്. ഈ കോമൺ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി കുതിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഞങ്ങൾക്കിവിടെ ഒരു ആനിമൽ ഹസ്ബൻഡറി ഡെമോൺസ്ട്രേഷൻ യൂണിറ്റ് ഉണ്ട്. അവിടെ ഞങ്ങൾ ഗ്രാമശ്രീ എന്ന് പറയുന്ന കോഴികളെ വളർത്തി കർഷകർക്ക് ലഭ്യമാക്കുന്ന വിധത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഇപ്പോഴും തുടരുന്നുണ്ട്, ഈ ലോക്ക്ഡൗൺ പീരീഡിലും തുടരുന്നുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾക്ക് ആടിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്. അങ്ങനെ വിവിധ മേഖലകൾ. അതുമാത്രമല്ല, അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സയൻറ്റിസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കുള്ളത് ഏക സമ്പൂർണ്ണ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്. അതായത് സൂക്ഷ്മ മൂലകങ്ങളുടെ നിർമ്മാണം കേരള കാർഷിക സർവകലാശാലയുടെ ടെക്നോളജി ഉപയോഗിച്ചും ഇവിടെ തന്നെ നിർമ്മിച്ച് കർഷകർക്ക് ലഭ്യമാക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതുകൂടാതെ കർഷകർക്ക് എന്തൊക്കെ സംശയങ്ങൾ വന്നാലും കൃഷി വിജ്ഞാന കേന്ദ്രവുമായി ബന്ധപ്പെടാനുള്ള വാട്സാപ്പിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ അവർക്ക് ഈ കോവിഡ് കാലത്ത് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല എങ്കിൽ അവർക്ക് ഫോട്ടോയൊക്കെ എടുത്ത് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇടുകയും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കുകയും അതല്ല എങ്കിൽ കേരള കാർഷിക സർവകലാശാലയിലെ മറ്റുള്ള പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരുടെ സഹായം എടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് അതിൻ്റെ സൊല്യൂഷൻസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ കർഷകർക്ക് യഥാസമയം കൊടുക്കുന്ന ഒരു സംവിധാനവും ഞങ്ങൾക്കിവിടെ ഉണ്ട്. കേരള കാർഷിക സർവകലാശാലയിലുള്ള മറ്റുള്ള കേന്ദ്രങ്ങളിലെ ശാസ്ത്രജ്ഞരുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും വയനാടിൻ്റെ കേസിൽ ലഭ്യമാണ്. അപ്പോൾ കൃഷി വിജ്ഞാന കേന്ദ്രം അമ്പലവയൽ എന്ന് പറയുന്നത് അമ്പലവയലിലെ ഫാമേഴ്സിന് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാ ജില്ലയിലും ഒരു കൃഷി വിജ്ഞാന കേന്ദ്രം എന്ന ഉള്ള കണക്കാണ്. അപ്പോൾ KVK വയനാട് എന്ന് പറയുന്നത് 4 ബ്ലോക്ക് അടങ്ങുന്ന വയനാടിലെ എല്ലാ കർഷകർക്കും വേണ്ടിയുള്ളതാണ്. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് പല കർഷകർക്കുമുണ്ട്, പല കർഷക ഗ്രൂപ്പുകൾക്കുണ്ട്. ഞങ്ങൾക്ക് ഏകദേശം 30-34 വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. എനിക്ക് കൃഷി വിജ്ഞാന കേന്ദ്ര വയനാടിലെ ഹെഡ് എന്ന രീതിയിൽ പറയാനുള്ളത്, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, ഞങ്ങൾക്ക് ലഭ്യമായ സാഹചര്യങ്ങൾ നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മുന്നിട്ടിറങ്ങണം. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും കൃഷി വിജ്ഞാന കേന്ദ്രവുമായി ബന്ധപ്പെടാം. കൃഷി വിജ്ഞാന കേന്ദ്രവുമായി ബന്ധപ്പെടുമ്പോൾ ഞങ്ങളുടെ സയൻറ്റിസ്റ്റുകൾ നിങ്ങളുടെ സഹായത്തിന് എപ്പോഴും ഉണ്ടാകും. ഇനി കാലാവസ്ഥ ബുള്ളറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ് കാലാവസ്ഥാ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷജീഷ് ചാൻ. നമുക്ക് ഈ വർഷത്തെ കാലവർഷം അല്ലെങ്കിൽ മഴ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം വേനൽ മഴ വളരെ മികച്ച രീതിയിൽ നമുക്ക് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ഏകദേശം 350 മില്ലിമീറ്റർ വേനൽ മഴ നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ വേനൽ മഴയെക്കാളും ഏകദേശം 50 മില്ലിമീറ്ററോളം കൂടുതലാണ് ലഭ്യമായിട്ടുള്ളത്. തീർച്ചയായിട്ടും വേനൽമഴ നല്ല രീതിയിലുള്ള വേനൽ മഴ കൃഷിയെ വളരെ പ്രയോജനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് സൃഷ്ടിക്കുന്നത്. ഇത് കൃഷി പ്രത്യേകിച്ചും കുരുമുളക്, കാപ്പി തുടങ്ങിയിട്ടുള്ള കൃഷിയിൽ വളരെ ഗുണങ്ങളാണ് ഈ ഒരു വേനൽ മഴ കൊണ്ട് ഉണ്ടാകുന്നത്. കൂടാതെ നമുക്കറിയാം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ദീർഘദൂര കാലാവസ്ഥ പ്രവചനമനുസരിച്ച് നമുക്ക് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഇപ്പോൾ വളരെ മികച്ച രീതിയിൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അതായത് കഴിഞ്ഞ വർഷം നമുക്ക് പ്രളയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം അതിനുള്ള സാഹചര്യമില്ല. നോർമൽ അതായത് ശരാശരി മഴ നമുക്ക് ലഭിക്കും. കൂടുതൽ മഴയോ കുറവ് മഴയോ അല്ല, ശരാശരി മഴ. ഇത് തീർച്ചയായിട്ടും കർഷകർക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കൂൺ കൃഷി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൂൺ വിത്ത്, കൂണിനുണ്ടാകുന്ന കീടരോഗബാധകൾ, കൂൺ വിപണനം എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നു അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഗീത ആർ. വാണിജ്യാടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ കൂൺ കൃഷി ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ മാർക്കറ്റ് സാധ്യതകളെ പറ്റിയൊന്ന്
അവലോകനം ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ പച്ചക്കറി കടകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമായി ഇവ പാക്ക് ചെയ്തതിന് ശേഷം ആ കടകളിൽ ലഭ്യമാക്കാവുന്നതാണ്. അതല്ല, അങ്ങനെ നമുക്ക് തൊട്ടടുത്ത കടകളോ ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീടുകളിലോ മറ്റോ വിപണനം ചെയ്യാവുന്നതാണ്. അതേസമയം നമ്മൾ ധാരാളമായി കൂൺ ഒരേ ദിവസം തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് വിപണനം ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതായുണ്ട്. ഇതിനായിട്ട് കൂൺ ഉണക്കി നമുക്ക് പൊടിക്കുകയോ പൊടിച്ച മഞ്ഞൾപ്പൊടി 100:1 അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു വർഷം വരെ ഇത് സൂക്ഷിക്കാം. അതുപോലെ തന്നെ കൂൺ അച്ചാറുകൾ, പിന്നെ കൂൺ കട്ട്ലറ്റ് എന്നിവയായും നമുക്കിവ വിപണനം ചെയ്യാവുന്നതാണ്. കൂൺ കൃഷിയിൽ പിന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂൺ ശാലയുടെ വൃത്തിയും വെടിപ്പുമാണ്. കൂൺ ശാല നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പം നല്ല വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലത്ത് മാത്രം ഉണ്ടാക്കുക. അതിൻ്റെ പരിസര പ്രദേശം എപ്പോഴും കളരഹിതവും പിന്നെ പ്രാണികളെ ആകർഷിക്കുന്ന സാധനങ്ങളൊന്നും തന്നെ അടുത്തില്ലാതെ, ചാണകക്കുഴിയോ അതുപോലെയുള്ള സാധനങ്ങളൊന്നും തന്നെ അടുത്തില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ കൂൺ ബെഡുകളിലേക്ക് പ്രാണികൾ ആകർഷിക്കപ്പെടുകയും അവ ഈ കൂൺ ബെഡുകളിൽ വന്ന് മുട്ടയിട്ട് അതിൻ്റെ പുഴുക്കൾ കൂൺ കാർന്നു തിന്നുകയും ചെയ്യും. ഇതിനായിട്ട് നമ്മൾ അഥവാ ഇങ്ങനെയൊരു ആക്രമണം ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് വേപ്പെണ്ണ മിശ്രിതമോ വെളുത്തുള്ളി ലായനിയോ ആണ് ഉപയോഗിക്കാവുന്നത്. കെമിക്കൽ പെസ്റ്റിസൈഡ്സ് നമ്മൾ സാധാരണയായി കൂൺ കൃഷിക്ക് ഉപയോഗിക്കാറില്ല. പിന്നീട് നമ്മൾ രോഗത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാനമായും ട്രൈക്കോഡെർമ പെനിസീലം എന്നീ പച്ച അല്ലെങ്കിൽ കറുപ്പ് നിറമുള്ള ഫംഗസുകൾ അഥവാ കുമിളുകളാണ് ഇതിൽ വളർന്ന് കണ്ടുവരുന്നത്. നമ്മൾ അങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ ബെഡുകൾ ഉടനെ തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതാണ്. അല്ലാത്ത പക്ഷം മറ്റ് കൂൺ ബെഡുകളിലേക്കും ഇത് പടർന്ന് മൊത്തം നമ്മുടെ കൃഷി നശിച്ചു പോകുന്നതാണ്. അതേസമയം ചെറിയ രീതിയിലാണ് നമ്മൾ ഈ ഒരു ആക്രമണം കാണുന്നതെങ്കിൽ, കുമിളുകളുടെ ആക്രമണം കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഭാഗം നമ്മൾ മുറിച്ച് എടുക്കുകയും അവിടെ കുറച്ച് ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അസിസ്റ്റന്റ് പ്രൊഫസർ സീന ആർ സുഗതനാണ് സംസാരിക്കുന്നത്. തെങ്ങിനെയും വാഴയെയും ബാധിക്കുന്ന കീടങ്ങൾ, നിമോവിരകൾ തുടങ്ങിയവയെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് ശ്രീമതി സീന പറയുന്നു. വാഴകൃഷി ചെയ്യുന്ന കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് വാഴയിൽ കാണുന്ന തടതുരപ്പൻ പുഴു അല്ലെങ്കിൽ പിണ്ടിപ്പുഴു എന്ന് പറയുന്നത്. ഇത് വാഴ നട്ട് പിണ്ടി പിടിക്കുന്ന സമയം, അതായത് 4 to 4.5 months ആകുമ്പോൾ തന്നെ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം വാഴയിൽ കണ്ടു തുടങ്ങുന്നു. പെൺവണ്ടുകൾ വാഴപ്പോളയിലുള്ള വായു അറകളിൽ മുട്ടയിടുകയും അത് വിരിഞ്ഞു വരുന്ന പുഴുക്കൾ വാഴയുടെ പിണ്ടി മുഴുവൻ തിന്ന് നശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യം, ഒന്ന്, കുല വെട്ടിയ വാഴകളോ അല്ലെങ്കിൽ കീടാക്രമണം കണ്ട വാഴകളോ കൃഷിയിടങ്ങളിൽ ഉണ്ടെങ്കിൽ അവ കൃഷിയിടത്തിൽ നിന്ന് മാറ്റി കമ്പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വാഴയോട് ചേർന്ന് നിൽക്കുന്ന ഉണങ്ങിയ വാഴ ഓലകൾ മാറ്റി അതിൽ അവിടെ നമുക്ക് 5% വേപ്പെണ്ണ ഇമൾഷൻ ചെളിയുമായി ചേർത്ത് വാഴത്തടയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ വാഴ നട്ട് 3-5 months സമയമാവുമ്പോൾ 50 grams വേപ്പിൻ കുരു ചതച്ചത് ഇട്ടുകൊടുക്കുന്നതും നല്ലതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് വാഴയുടെ മാണത്തെ ആക്രമിക്കുന്ന മാണവണ്ട്. ഇത് വാഴ നട്ട് 1-2 months ആകുമ്പോൾ തന്നെ വാഴയിൽ ആക്രമണം ആരംഭിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് നല്ല കന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
കുത്തോ പാടുകളോ കീടാക്രമണമോ ഒന്നുമില്ലാത്ത കന്ന് വേണം നടീൽ വസ്തുവായി തിരഞ്ഞെടുക്കാൻ. തിരഞ്ഞെടുക്കുന്ന കണ്ണുകൾ ചെത്തി വൃത്തിയാക്കി അതിൽ ചെളിയോ ചാരമോ പുരട്ടി 3-4 ദിവസം ഉണക്കിയതിനു ശേഷം മാത്രമേ നടാനായി പാടുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ വാഴകൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അഥവാ വാഴയിൽ ഈ പുഴുക്കളുടെ ആക്രമണം ഉണ്ട് എങ്കിൽ തയോമെത്തോക്സാം എന്ന് പറയുന്ന ഒരു രാസകീടനാശിനി അല്ലെങ്കിൽ ഫിപ്രോണിൽ എന്ന് പറയുന്ന രാസകീടനാശിനി 10 ഗ്രാം ഒരു വാഴയ്ക്ക് എന്ന തോതിൽ ഇട്ടുകൊടുക്കേണ്ടതാണ്. വരാനിരിക്കുന്ന മഴക്കാലത്ത് കർഷകർ നേരിടാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് വിളകളെ ബാധിക്കുന്ന രോഗങ്ങളാണ്. കീടങ്ങളെക്കാളിലും ഒരുപക്ഷെ രോഗങ്ങളായിരിക്കും മഴക്കാലത്ത് കൂടുതലായി ഉണ്ടാവുക. ഇതിനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് മിക്കവാറും രോഗങ്ങൾ ഉണ്ടാക്കുന്ന കുമിളുകൾക്ക് വളരാനുള്ള ഒരു ആർദ്രത മഴക്കാലത്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാരണം, മഴ പെയ്യുന്നതോടെ മണ്ണിലെ പ്രധാന മൂലകങ്ങളൊക്കെ തന്നെ ഒലിച്ചു പോവുകയും അമ്ലത മണ്ണിൽ കൂടുകയും ചെയ്യുന്നു. ഈ ഒരു അമ്ലതയും കുമിളുകൾക്ക് വളരാൻ വളരെ അത്യാവശ്യമാണ്. കീടങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കീടങ്ങൾക്ക് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ആവശ്യമുള്ള ഒരു താപനില, അതിന് ടെമ്പറേച്ചർ പ്രിഫറൻഡം എന്ന് പറയും, ഈ ഒരു താപനില അവയ്ക്ക് മഴക്കാലത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന മഴക്കാലത്ത് കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നം രോഗങ്ങളെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതാണ്. കാർഷിക വിളകളെ എല്ലാം തന്നെ ആക്രമിക്കുന്ന ഒരു ഷട്പദേതര കീടമാണ് നിമാവിര. നിമാവിര എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിരയോട് സാദൃശ്യമുള്ള ഒരു സൂക്ഷ്മജീവിയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൾ വെച്ച് അവയെ കാണാൻ പറ്റില്ല, മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് മണ്ണിൽ ഉണ്ടാവുകയും കുരുമുളക്, വാഴ എന്നുവേണ്ട എല്ലാ വിളകളെ തന്നെ ആക്രമിക്കുകയും ചെയ്യുന്നു. വേരുബന്ധക നിമാവിര എന്നറിയപ്പെടുന്ന റൂട്ട് നോട്ട് നിമറ്റോഡും ബെറോയിങ് നിമറ്റോഡുമാണ് നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്നത്. നിമാവിരയുടെ ആക്രമണം ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ രോഗങ്ങളുടെ ആക്രമണമായിട്ടോ അല്ലെങ്കിൽ മൂലകങ്ങളുടെ കുറവ് മൂലം ആണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ ആക്രമണം രൂക്ഷമാകുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ വാഴയോ കുരുമുളകോ പൂർണ്ണമായി നശിച്ചതിന് ശേഷം മാത്രമാണ് ഇത് നിമാവിരയുടെ ആക്രമണമാണ് എന്ന് ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ കർഷകർ ചെയ്യേണ്ടത് നടുന്ന സമയത്ത് തന്നെ, കുഴി എടുക്കുന്ന സമയത്ത് തന്നെ വാഴ നടുന്നവർ 1 കിലോ വേപ്പിൻ പിണ്ണാക്ക് കുഴിയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിമാവിരയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന 2 മിത്രകുമിളുകളാണ് പെസീലിയോമൈസിസ് ലൈലാസിനസ് അല്ലെങ്കിൽ പൊച്ചോണിയ ക്ലമൈഡോസ്പോറിയ. ഇത് രണ്ടും കേരള കാർഷിക സർവകലാശാലയുടെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സെയിൽസ് കൗണ്ടറുകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിലേതെങ്കിലും 1 മിത്രകുമിള് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴയുടെയോ കുരുമുളകിൻ്റെയോ തടത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി നിമാവിരയുടെ ആക്രമണം രൂക്ഷമാണെങ്കിൽ മാത്രം കാർബോസൾഫാൻ എന്ന് പറയുന്ന കീടനാശിനി അല്ലെങ്കിൽ കാർട്ടാപ് ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുന്ന കീടനാശിനി വാഴയൊന്നിന് 10 ഗ്രാം എന്ന തോതിൽ ഇട്ടുകൊടുക്കേണ്ടതാണ്. മഴക്കാലം ആവുന്നതോടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കായുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ്. ഒരു വിള പരിപാലിച്ച് വരുമ്പോൾ കർഷകർ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് അതിൽ രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിക്കുവാനാണ്. കൃത്യമായി ഇവയുണ്ടാക്കുന്ന ആക്രമണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അവയ്ക്ക് ചെയ്യേണ്ട നിയന്ത്രണ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നും അറിഞ്ഞിരുന്നാൽ ഒരുപക്ഷെ മുൻകരുതലായി ഇതൊക്കെ ചെയ്ത് ഒരു പരിധിവരെ കീടങ്ങളിൽ നിന്നും കൃഷിയെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ കേരളത്തിൽ പൊതുവെ ഏറ്റവും കൂടുതലായുള്ളൊരു വിളയാണ് തെങ്ങ്. എല്ലാ വീട്ടിലും ഒരു തെങ്ങ് എങ്ങനെയായാലും ഉണ്ടാവും. മഴക്കാലം അടുക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതലായി പ്രശ്നമായി കാണുന്ന 2 കീടങ്ങളെന്ന് പറയുന്നത് 1 കൊമ്പൻ ജെല്ലിയും 1 ചെമ്പൻ ജെല്ലിയുമാണ്. ഈ 2 കീടങ്ങളെയും നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് നമ്മുടെ തോട്ടവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം പറമ്പിൽ കാണുന്ന ചാണകക്കുഴിയിലോ വളക്കുഴിയിലോ ഒക്കെയാണ് കൊമ്പൻ ജെല്ലി പെറ്റുപെരുകുന്നത്. കൊമ്പൻ ജെല്ലി ഉണ്ടാക്കുന്ന ആക്രമണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ തെങ്ങിലുണ്ടാകുന്ന മുറിപ്പാടുകളിലേക്കോ ആണ് ചെമ്പൻ ജെല്ലി ആകർഷകരെ വരുന്നത്. ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മളിപ്പോൾ തെങ്ങിനെ തടമെടുക്കുകയും കുമ്മായം ഇടുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ മുൻകരുതൽ എന്ന രീതിയിൽ 250 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ മരോട്ടി പിണ്ണാക്ക്, 250 ഗ്രാം മണലുമായി ചേർത്ത് തെങ്ങിൻ്റെ കൂമ്പിന് ചുറ്റുമുള്ള കവിളുകളിൽ ഇട്ടുകൊടുക്കുന്നത് നന്നായിരിക്കും. ഇതിപ്പോൾ ചെയ്താൽ പിന്നൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഇതൊന്ന് ആവർത്തിക്കുക കൂടി വേണം. ഇനി അത് ലഭ്യമല്ല എങ്കിൽ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന പാറ്റ ഗുളിക 3-4 എണ്ണം, ഏകദേശം 100-110 ഗ്രാം വരും, അത് മണലുമായി ചേർത്ത് 45 ദിവസം കൂടുമ്പോൾ തെങ്ങിൻ്റെ കവിളുകളിൽ ഇട്ടുകൊടുക്കുക.
രണ്ടും നമുക്കൊരു മുൻകരുതലായി ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കൊമ്പൻ ജെല്ലി പെറ്റ് പെരുകുന്നത് ചാണകക്കുഴിയിലാണ്. അപ്പോൾ മെറ്റാറൈസിയം അനൈസോപ്ലിയെ എന്ന ഒരു മിത്ര കുമിള് നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് 250 ഗ്രാം 750 ml വെള്ളത്തിൽ ചേർത്ത് ഒരു സ്ലറി പോലെയാക്കി ഈ ചാണകക്കുഴിയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മിത്ര കുമിളാണ് ഇത് കൊമ്പൻ ജെല്ലിയുടെ പുഴുക്കളിൽ രോഗമുണ്ടാക്കി അവയെ നിയന്ത്രിക്കും. മറ്റൊരു കാര്യം, തെങ്ങിൻ്റെ പച്ച ഓല വെട്ടുമ്പോൾ 1 മീറ്റർ എങ്കിലും അല്ലെങ്കിൽ ഒരു 120 സെൻറ്റിമീറ്റർ എങ്കിലും മടല് നീളത്തിൽ നിർത്തിയിട്ട് വേണം വെട്ടിക്കളയാൻ. ഒരിക്കലും തെങ്ങിനോട് ചേർത്ത് മടല് വെട്ടിക്കളയരുത്. കാരണം ചെമ്പൻ ജെല്ലി അതിലേക്ക് ആകർഷകരായി മുട്ടയിട്ട് പുഴുക്കൾ പെട്ടെന്ന് തന്നെ തെങ്ങിലേക്ക് എത്തിച്ചേരും. ഇതൊക്കെ നമുക്ക് ചെല്ലികളുടെ ആക്രമണത്തിൽ നിന്നും നമ്മുടെ തെങ്ങുകളെ രക്ഷിക്കാനായി ചെയ്യാം. ഇനി ഒരു പക്ഷേ കൊമ്പൻ ജെല്ലിയുടെ ആക്രമണം ഉള്ള ഒരു തെങ്ങ് ആണെങ്കിൽ ചെല്ലിക്കോൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പി ഉപയോഗിച്ച് കൊമ്പൻ ജെല്ലിയെ നമുക്ക് ആ ഹോളിൽ നിന്ന് കുത്തിയെടുത്ത് കളയാം. അതിനുശേഷം കാർട്ടാപ് ഹൈഡ്രോക്ലോറൈഡ് അല്ലെങ്കിൽ ഫിപ്രോനിൽ അല്ലെങ്കിൽ കാർബോസൾഫാൻ ഇതെല്ലാം തരി രൂപത്തിലുള്ള കീടനാശിനികളാണ്. ഇതിൽ 200 ഗ്രാം മണലുമായി ചേർത്ത് കൂമ്പിന് ചുറ്റുമുള്ള 2-3 ഓലക്കവിളുകളിൽ ഇട്ടുകൊടുക്കാം. മണൽ ചേർക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് കൊമ്പൻ ജെല്ലിയുടെയൊക്കെ പുറംതോടിന് വളരെ കട്ടി കൂടുതലാണ്. ഇതിൽ ചെറിയ മുറിവുകൾ ഉണ്ടായാൽ മാത്രമേ ഈ കീടനാശിനി അതിനകത്തേക്ക് കയറുകയുള്ളൂ. അതിനുവേണ്ടിയാണ് മണൽ ചേർക്കണമെന്ന് പറയുന്നത്. തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് മണ്ടരിയുടെ ആക്രമണം. മണ്ടരിയുടെ ആക്രമണം ആദ്യം കാണുന്നത് തെങ്ങിൻ്റെ തേങ്ങ വളരെ ചെറുതായിരിക്കുമ്പോൾ, അത് വെള്ളക്ക ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ മച്ചിങ്ങി ആയിരിക്കുന്ന സമയത്ത് ആ തെങ്ങിൻ്റെ തൊപ്പിയുടെ തൊട്ട് താഴെയായിട്ടാണ് മണ്ടരിയുടെ ആക്രമണം കണ്ടു തുടങ്ങുന്നത്. ഇത് ആദ്യം കാണുന്നത് ആ തൊപ്പിയുടെ താഴെ ഒരു ത്രികോണാകൃതിയിൽ ഒരു മഞ്ഞ പാടായിട്ടാണ് കാണുന്നത്. തേങ്ങ വലുതാകുന്നതനുസരിച്ച് ഇത് വലുതാവുകയും അത് ഒരു ബ്രൗൺ കളറിലാവുകയും തേങ്ങയിൽ വിള്ളൽ പോലെ ഉണ്ടാവുകയും അതിൽ തേങ്ങയുടെ അംശം കുറയുകയും ചെയ്യുന്നു. ഇത് കർഷകർ നേരിടുന്ന വലിയ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന് എതിരെ ചെയ്യേണ്ട പ്രതിരോധ മാർഗമെന്ന് പറയുന്നത് ഒന്നുകിൽ വേപ്പെണ്ണ വെളുത്തുള്ളി ഇമൾഷൻ, അത് അല്ലെങ്കിൽ വെജിറ്റബിൾ സൾഫർ അല്ലെങ്കിൽ വേപ്പടങ്ങിയ കീടനാശിനി തെങ്ങിൻ്റെ കുലകളിൽ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കൃത്യമായി കുലകളിൽ എത്തത്തക്ക രീതിയിൽ വേണം തളിച്ചു കൊടുക്കാനായിട്ടുള്ളത്. ഇനി അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം നൽകുന്ന ഈ ആഴ്ചത്തെ കൃഷി അറിവുകളാണ്. നെല്ല്, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, വാഴ, ഇഞ്ചി, ഏലം, കാപ്പി, പച്ചക്കറികൾ എന്നിവയ്ക്ക് പ്രത്യേകം ബാധകമായ ചില മഴക്കാലപൂർവ്വ അറിവുകൾ. വിളവെടുപ്പിന് തയ്യാറായ നെൽവയലുകളിലെ വെള്ളം വാർത്തു കളയേണ്ടതാണ്. നഞ്ചകൃഷി നടത്താൻ ഉദ്ദേശിക്കുന്ന പാടങ്ങൾ വിളവെടുപ്പിന് ശേഷം ഉഴുതിടേണ്ടതാണ്. തെങ്ങിൻ്റെ മണ്ടച്ചീലിനെതിരെ ജാഗ്രത പാലിക്കുക. മുൻകരുതലായി ബോഡോ മിശ്രിതം 1% പശ കൂട്ടി തളിക്കുക. തെങ്ങിൻ തൈ നടുന്നതിനുള്ള അനുയോജ്യമായ സമയമാണ്. ചെമ്പൻ ജെല്ലി, കൊമ്പൻ ജെല്ലി മുതലായവയ്ക്കെതിരെ കർഷകർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചെന്നീരൊലിപ്പ് മാരകമാകാൻ സാധ്യതയുണ്ട്. കറ ഒലിക്കുന്ന ഭാഗം വൃത്തിയാക്കി ഉരുകിയ ടാറോ ബോഡോ കുഴമ്പോ തേക്കുക. കമുകിൽ പുതിയ പൂക്കുലകൾ വരുന്ന കാലമാണ്. വളപ്രയോഗം നടത്താത്ത തോട്ടങ്ങളിൽ മരം 1 165 ഗ്രാം യൂറിയ, 150 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ്, 175 ഗ്രാം പൊട്ടാഷ് എന്ന തോതിൽ വളം ചെയ്യാം. കുരുത്തോറച്ചാഴി, മഞ്ഞളിപ്പ് മുതലായ കീടരോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കുക. മഞ്ഞളിപ്പ് കാണുകയാണെങ്കിൽ വിദഗ്ധ ഉപദേശം തേടി നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അന്തരീക്ഷ ആർദ്രത കൂടുതലായതിനാൽ പൊള്ളുവണ്ട്, ഇലപ്പേൻ എന്നിവയുടെ ആക്രമണം കുരുമുളകിൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. വള്ളികൾ പുതയിട്ട് സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടിയ അന്തരീക്ഷ ആർദ്രതയും ഊഷ്മാവും കാരണം വാഴയിൽ ഇലപ്പുള്ളി രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. രോഗത്തെ പ്രതിരോധിക്കാൻ 1% വീര്യമുള്ള ബോഡോ മിശ്രിതം തളിക്കാവുന്നതാണ്. തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക. തടതുരപ്പൻ ചിലയിടങ്ങളിൽ പ്രശ്നമുണ്ടാക്കാം. കുറുനാമ്പ് രോഗം പരത്തുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം 1 തോതിൽ തളിക്കുക. ശക്തമായ കാറ്റടിക്കാൻ സാധ്യതയുള്ളതിനാൽ താങ്ങുകാലുകൾ കൊടുക്കുക. ഇഞ്ചിയിൽ മൃദുചീയൽ രോഗമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രോഗത്തെ ചെറുക്കാൻ ട്രൈക്കോഡർമ സ്പീഡോമോണസ് കൾച്ചറുകൾ ഉപയോഗിക്കുക. നാറ്റപ്പൂച്ചെടി ഉപയോഗിച്ച് പുതയിടുകയാണെങ്കിൽ തണ്ടുതുരപ്പൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. ഏലത്തിൽ എലപ്പൈൻ, തണ്ടുതുരപ്പൻ, വെള്ളീച്ച മുതലായ കീടങ്ങൾക്കെതിരെ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുക. കൃഷിയിടം കളവിമുക്തമാക്കി സൂക്ഷിക്കുക. 1 ഹെക്ടർ കാപ്പിക്ക് 85 കിലോ യൂറിയ, 150 കിലോ റോക്ക് ഫോസ്ഫേറ്റ്, 66 കിലോ പൊട്ടാഷ് എന്ന തോതിൽ വളപ്രയോഗം നടത്തുക. പച്ചക്കറികളിൽ ഇല കുരുടിക്കുന്ന പച്ചത്തുള്ളൻ, വെള്ളീച്ച എന്നീ ചെറുപ്രാണികളെ നിയന്ത്രിക്കുക.
പടവലം, പാവൽ എന്നിവയിൽ കായീച്ചയുടെ ആക്രമണം ചെറുക്കുന്നതിന് പഴക്കിണി പന്തലിന്റെ പല ഭാഗങ്ങളിലായി തൂക്കാവുന്നതാണ്. ഇലപ്പുള്ളി രോഗം, പൗഡറി മിൽഡ്യൂ തുടങ്ങിയ കുമൽ രോഗങ്ങൾക്കെതിരെയും ജാഗ്രത പാലിക്കുക. പാടവും പറമ്പിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ കാർഷിക അറിവുകളുമായി വീണ്ടും അടുത്ത ശനിയാഴ്ച.